ദേവസ്വം മന്ത്രിയായിട്ട് രാധാകൃഷ്ണൻ വന്നത് തന്നെ തെറ്റാണ്. അദ്ദേഹം ശബരിമലയിൽ പോയിട്ട് ചെയ്തത് എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. നമ്മൾ അത്രയും പുണ്യമായി കരുതുന്ന പുണ്യാഹം കൈകൊണ്ട് സാനിറ്റൈസ് ചെയ്തിട്ടുള്ള ആളാണ് രാധാകൃഷ്ണൻ. അദ്ദേഹം ഒരു ദേവസ്വം മന്ത്രിയായിട്ട് ഇരിക്കാൻ അർഹനല്ല ശരിക്കും. അദ്ദേഹത്തിൻ്റെ അമ്പലത്തിൻ്റെ കാര്യങ്ങളായാലും വിശ്വാസത്തിൻ്റെ കാര്യങ്ങളായാലും ഒന്നും നല്ലതായിട്ട് തോന്നിയിട്ടില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. അത് വിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ആൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്നത്. ഇവിടുത്തെ MLA ആയിരുന്ന K. രാധാകൃഷ്ണനൊക്കെ വലിയ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു മാറ്റം? എന്റെ കാഴ്ചപ്പാടിൽ അവരുടെ പറച്ചില്ല ഒരു 100% കാഴ്ചവെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് പറയാം. നമുക്ക് ഉദാഹരണമാണ് നമ്മുടെ ചേലക്കര ബസ് സ്റ്റാൻഡ്. അവിടെ നേരം സന്ധ്യയായി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളത് അവിടെ ചെന്ന് കാണണം. എന്ത് വികസനമാണ് അവിടെ രാധാകൃഷ്ണൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ നമുക്ക് എടുത്ത് പറയാനായിട്ട് ഞങ്ങളുടെ കാഴ്ചപ്പാടിലൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അവർ പറയുന്നതാണ് ശരിയെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ, ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ അവിടെ ഒന്നും വലിയൊരു പുരോഗമനമായിട്ട് തോന്നിയിട്ടില്ല. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കര നിയോജക മണ്ഡലത്തിലാണെന്നുള്ളത് BJP ശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നിരവധി പ്രവർത്തകരാണ് ഗ്രാമാന്തരങ്ങളിൽ BJPയുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് തൃശ്ശൂരിൽ BJP ഒരു വിജയം നേടിയെടുത്ത സമയത്ത് അല്ലെങ്കിൽ ഒരു MP സൃഷ്ടിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ സംഘടനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ BJPക്ക് വേണ്ടി പ്രവർത്തിച്ചത് അവിടെയുള്ള സ്ത്രീ ജനങ്ങൾ തന്നെയായിരുന്നു. അതുപോലെ തന്നെ സമാനമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് ചേലക്കരയും ഇപ്പോൾ മാറുകയാണ്. നിരവധി അമ്മമാരാണ് ഓരോ ബൂത്തുകളിലും BJPയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം ചേലക്കരയിലെ വിജയ സാധ്യതകൾ, വിശേഷങ്ങൾ. ചേച്ചി നമസ്കാരം. നമസ്കാരം. ചേച്ചി, എങ്ങനെയുണ്ട് ഇത്തവണത്തെ BJPയുടെ ഈ ഒരു ഇലക്ഷൻ പ്രചാരണ പ്രവർത്തനങ്ങൾ? നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് BJPയുടെ വർക്കിലേക്ക് വന്നിരിക്കുന്നത്? അതെ, ഞാൻ 4-5 വർഷമായിട്ട് CPIയിൽ മഹിളാ സംഘത്തിന്റെ പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം BJPയിൽ വർക്ക് ചെയ്യുന്നു. BJPയിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന നല്ല പ്രതീക്ഷയോട് കൂടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ SC ഭാഗത്തിൽ നിന്ന് വന്നിട്ടുള്ള ഞാൻ ദളിതിന്റെ എല്ലാ സമ്പൂർണ്ണ വോട്ടും നമ്മൾ ഇപ്രാവശ്യം BJP പിടിക്കുന്നുള്ളൊരു 100% വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് വന്നിട്ടുള്ളത്. SC/ST സംവരണ സീറ്റാണ്. അപ്പോൾ ഇവിടെ വലിയ ഒരു വോട്ട് SC/ST ദളിത് വിഭാഗത്തിനുണ്ട്. അവരുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള വോട്ട് LDFനാണ് പോയിരുന്നത്. ഇത്തവണ എന്താണ് അതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്? ഇത്തവണത്തെ വോട്ട് ഫുള്ളും നമ്മൾ BJPക്ക് തന്നെ 100% വോട്ട്, ദളിതിന്റെ എല്ലാ വോട്ടുകളും നമ്മുടെ SC/ST വിഭാഗത്തിൽപ്പെട്ട ദളിതിനായിട്ടുള്ള സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ പ്രതീക്ഷ 100% നമ്മുടെ സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ ജയിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. ഇപ്പോ ചേച്ചിയൊക്കെ BJPയിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണോ, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഏതെങ്കിലും പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇതിന് മുന്നേ CPIയിലെ മഹിളാ സംഘം പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ് ഞാൻ. ഇപ്പൊ ആദ്യമായിട്ടാണ് BJPയിലേക്ക് വന്നത്. നമ്മൾ CPIയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലം നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് പഞ്ചായത്തിലായാലും നമ്മൾ ഓരോ വേണ്ടപ്പെട്ട ആളുകളോടായാലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെന്ന് പറയുന്ന ഒരു കാര്യങ്ങൾക്കും അവർ ചെവി തരാതെ, നമ്മൾ പറയുന്ന വാക്കിനൊരു വില കൽപ്പിക്കാതെ നമ്മളെ മനഃപൂർവ്വം ഒഴിവാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു പാർട്ടിയിൽ നിന്നുകൊണ്ട് നമുക്ക് യാതൊരു നേട്ടങ്ങളും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് എന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുമ്പോൾ അവർക്കാർക്കും ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്ത് കാഴ്ചവെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളങ്ങനെ ആ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരു ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതിൽ വന്നിട്ട് നമുക്ക് BJPയുടെ കൂടെ നിന്നിട്ട് നമ്മളുടെ ഒപ്പം നിൽക്കുന്നവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ, നല്ല ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുന്നുള്ളൊരു 100% വിശ്വാസത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഇവിടുത്തെ MLA ആയിരുന്ന K. രാധാകൃഷ്ണനൊക്കെ വലിയ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു മാറ്റം? എന്റെ കാഴ്ചപ്പാടിൽ അവരുടെ പറച്ചില്ല ഒരു 100% കാഴ്ചവെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് പറയാം. നമുക്ക് ഉദാഹരണമാണ് നമ്മുടെ ചേലക്കര ബസ് സ്റ്റാൻഡ്. അവിടെ നേരം സന്ധ്യയായി കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളത് അവിടെ ചെന്ന് കാണണം. എന്ത് വികസനമാണ് അവിടെ രാധാകൃഷ്ണൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ നമുക്ക് എടുത്ത് പറയാനായിട്ട് ഞങ്ങളുടെ കാഴ്ചപ്പാടിലൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അവർ പറയുന്നതാണ് ശരിയെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ, ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ അവിടെ ഒന്നും വലിയൊരു പുരോഗമനമായിട്ട് തോന്നിയിട്ടില്ല. ചേച്ചി നമസ്കാരം. നമസ്കാരം. പേരെന്തായിരുന്നു ചേച്ചി? ദിവ്യ. നിലവിൽ മഹിളാ മോർച്ചയുടെ BJPയുടെ എന്തെങ്കിലും ചുമതല വഹിക്കുന്നുണ്ട്? ഞാൻ ചെറുതുരുത്തി മണ്ഡലത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. ചേച്ചി, ഇപ്പോ ഒരുപാട് സ്ത്രീജനങ്ങൾ BJPക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ ഈ മണ്ഡലത്തിൽ ഇറങ്ങുന്നു എന്നുള്ള രീതിയിലൊരു കാഴ്ചയിലുണ്ട്. അത് യാഥാർത്ഥ്യമാണോ? യാഥാർത്ഥ്യമാണ്. BJP ഗവൺമെന്റാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മുന്നോട്ട് വരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് സ്ത്രീ ജനങ്ങളായാലും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ BJPക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായി വരുന്നുണ്ട്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വലിയ ചരിത്രപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മണ്ഡലമാണോ ഈ ചേലക്കര?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഏകദേശം 20 വർഷമായി ഇവിടെ വന്നിട്ട്. അന്ന് ഞാൻ എങ്ങനെ മുള്ളൂർക്കര കാണുന്നോ അതുപോലെ തന്നെയാണ് ഇന്നും മുള്ളൂർക്കര നിൽക്കുന്നത്. വൻകിടമായിട്ട് ആൾക്കാർക്ക് ബിൽഡിങ്ങുകൾ വരുന്നുണ്ട്, അവർക്ക് കച്ചവടങ്ങൾ വരുന്നുണ്ട്. സാധാരണക്കാരെ എന്നും സാധാരണക്കാരായിട്ട് ജീവിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തതായിട്ട് ഈ ഗവൺമെന്റ് ചെയ്തതായിട്ട് തോന്നുന്നില്ല. അതിപ്പോൾ രാധാകൃഷ്ണൻ ആയിക്കോട്ടെ, ഇനി വരുന്ന MLA പ്രദീപ് ആയിക്കോട്ടെ, മുൻ MLA ആയിരുന്നു, ആള് ചെയ്തതായിട്ട് തോന്നിയിട്ടില്ല. ചേച്ചി, ഇപ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്നു രാധാകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ആ ഒരു മന്ത്രിയായിരുന്ന സമയത്തുണ്ടായ പ്രവർത്തന കാര്യങ്ങളെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം? എന്താണ് ദേവസ്വം മന്ത്രിയായിട്ട് രാധാകൃഷ്ണൻ വന്നത് തന്നെ തെറ്റാണ്. അദ്ദേഹം ശബരിമലയിൽ പോയിട്ട് ചെയ്തത് എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ്. നമ്മൾ അത്രയും പുണ്യമായി കരുതുന്ന പുണ്യാഹം കൈകൊണ്ട് സാനിറ്റൈസ് ചെയ്തിട്ടുള്ള ആളാണ് രാധാകൃഷ്ണൻ. അദ്ദേഹം ഒരു ദേവസ്വം മന്ത്രിയായിട്ട് ഇരിക്കാൻ അർഹനല്ല ശരിക്കും. അദ്ദേഹത്തിന്റെ അമ്പലത്തിന്റെ കാര്യങ്ങളായാലും വിശ്വാസത്തിന്റെ കാര്യങ്ങളായാലും ഒന്നും നല്ലതായിട്ട് തോന്നിയിട്ടില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. അത് വിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ആൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്നത്. ഈ ഭക്തജനങ്ങളുടെ ഒരു അഭിപ്രായം അനുസരിച്ച്, അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ ഒരു നിലപാട് അത് BJPക്ക് അനുകൂലമായിരിക്കും തോന്നുന്നു. പിന്നെ തീർച്ചയായും BJP ഭക്തജനങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാർ എന്നും BJPയിൽ വിശ്വസിക്കുന്നുണ്ട്. തൃശ്ശൂര് BJP ജയിച്ച പോലെ തന്നെ നമ്മുടെ ചേലക്കര മണ്ഡലവും ബാലേട്ടൻ പിടിക്കുന്ന തന്നെയാണ് ഞങ്ങളുടെ ഉത്തമ വിശ്വാസം. 100% വിശ്വാസം അത് തന്നെയാണ്. ഭക്തജനങ്ങളായാലും വിശ്വാസമുള്ള ആൾക്കാരും ആണും ഇന്ന് BJPയിലാണ് വിശ്വസിക്കുന്നത്. രമ്യ ഹരിദാസ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വന്നിരിക്കുകയാണ്. എന്താണ് രമ്യ ഹരിദാസിനെ സംബന്ധിക്കുന്ന ഒരു സമയത്ത് ഇവിടെ MP ആയി വിജയിച്ച ആളാണ്. പിന്നെ കഴിഞ്ഞ വട്ടം പരാജയപ്പെട്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ പരാജയപ്പെട്ടിട്ടും വീണ്ടും UDF സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. അത് വീണ്ടും ഒരിക്കൽ കൂടി ഒരു വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരിക്കലും ഇല്ല. എനിക്ക് തോന്നുന്നത് അവർക്ക് വേറൊരു സ്ഥാനാർത്ഥിയെ നിൽക്കാൻ കിട്ടാഞ്ഞിട്ടാണ് രമ്യ ഹരിദാസിനെ നിർത്തിയിറക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ വർക്കുമായിട്ട് പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ എനിക്ക് UDFന് അനുകൂലമായിട്ട് എന്തിന് രമ്യനെ എന്നെ നിർത്തി എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ കേൾക്കേണ്ടി വരുന്നത്. എന്നാൽ BJP സ്ഥാനാർത്ഥിയെ പറ്റിയിട്ട് നല്ല അഭിപ്രായങ്ങൾ ഞാൻ കേൾക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ പ്രദീപിനെ പറ്റിയിട്ട് മോശമായിട്ടുള്ള എന്തിന് ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ കേട്ട ഒരു കാര്യം ഇതാണ്, ഇവർക്ക് ഇത് ആദ്യം തന്നെ ആവായിരുന്നില്ലേ, അന്നേ പ്രദീപിനെ നിർത്തിയിരുന്നില്ലെങ്കിൽ ഇന്ന് ഇങ്ങനെ ഒരു ഇലക്ഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ രമ്യ ഹരിദാസ് നല്ല വ്യക്തിയായിരിക്കാം, പക്ഷേ ഇലക്ഷൻ വർക്കിൽ ആള് നന്നായിട്ട് തോന്നുന്നില്ല. ഒരു MP സ്ഥാനത്തിനോ MLA സ്ഥാനത്തിനോ അർഹമായിട്ട് എനിക്ക് തോന്നുന്നില്ല. MP ആയിരുന്ന സമയത്ത് പരാജയമായിരുന്നു. അമ്മേ നമസ്കാരം. അമ്മ, എങ്ങനെയുണ്ട് ഇവിടുത്തെ BJPയുടെ പ്രവർത്തനങ്ങൾ? വനിതകളൊക്കെ കൂടുതൽ ഇറങ്ങുന്നുണ്ടോ പാർട്ടിയുടെ പ്രവർത്തനം? ഉണ്ട്, തോന്നുന്നുണ്ട്. ഞാൻ 2019 BJPയുടെ പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി മത്സരിച്ച ആളാണ്. അപ്പോൾ നമുക്ക് BJP വരണം എന്നാണ് ആഗ്രഹം. ആ സമയത്ത് ഉണ്ടായിരുന്ന ചേലക്കര ഒരു രാഷ്ട്രീയ സാഹചര്യമാണോ ഇന്നിപ്പോ ഒരു 5 വർഷത്തിന് ശേഷം നിലവിൽ ഇവിടെ ഉള്ളത്? അല്ല, നമുക്ക് എന്ന് പറയുന്നത് നമ്മുടെ BJP ഭരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെതായ ഒരു സ്വാതന്ത്ര്യം സ്ത്രീകൾക്കായാലും എല്ലാവർക്കായാലും എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. പക്ഷേ നമ്മുടെ ബാലേട്ടൻ നിൽക്കുമ്പോൾ ബാലേട്ടൻ ജയിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. ഇപ്രാവശ്യം നമുക്ക് അതാ വേണ്ടത്. നമ്മുടെ സുരേഷ് ഏട്ടൻ ജയിച്ചതുപോലെ ബാലേട്ടൻ ജയിക്കുന്നു ഞാൻ പ്രതീക്ഷിക്കണം. ഞങ്ങളെല്ലാവരും അങ്ങനെ ഒരു ആത്മവിശ്വാസമുണ്ട്. സ്ത്രീ ജനങ്ങളുടെ പിന്തുണ എങ്ങനെയാണ് നിലവിൽ BJPയെ സംബന്ധിച്ച്? BJP എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മുന്നിലേക്ക് വരാൻ ഭയങ്കര പേടി. കാരണം കമ്മ്യൂണിസ്റ്റുകാർ LDFകാർ എന്തെങ്കിലും അവരെ പറഞ്ഞാലോ അങ്ങനെ ചില ഞങ്ങളുടെ ഭാഗത്തുണ്ട് ആൾക്കാരെ. എല്ലാവരും BJPക്കാരാണ് ഇനിയും, പക്ഷെ മുന്നിലേക്ക് വരാൻ അവർക്ക് ഭയം. അവരെന്തെങ്കിലും ചെയ്യുമോ അങ്ങനെയുള്ളൊരു ഭയത്തോട് കൂടിയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ആൾക്കാരെ. അതാണ് നിലവിൽ. പക്ഷെ എല്ലാവരും ഒരുവിധം BJPക്കാർ തന്നെയാണ്. അങ്ങനെ ഇത്തവണ ഒരു മാറ്റത്തിന് വേണ്ടി ചേലക്കര കൊതിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്താ അതിന്റെ കാരണം എന്താ വെച്ചാൽ അവരുടെ വികസനം എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. കാരണം ക്ഷേത്രത്തിൻ്റെതായാലും രാധാകൃഷ്ണനെ സംബന്ധിച്ചോളം എല്ലാം വളരെ മോശമായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കുന്നത്. പിന്നെ അത് പുറത്താരും പറയണില്ല എന്ന് മാത്രം. BJP വരുന്നതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. സാധാരണ നമ്മുടെ നരേന്ദ്രമോദി സാർ എല്ലാ കാര്യങ്ങൾക്കും നല്ല പിന്തുണ, സ്ത്രീകൾക്കായാലും ഗ്യാസിൻ്റെ കണക്ഷനായാലും എല്ലാത്തിനും. പിന്നെ നമ്മളെ കൃഷി വികസനത്തിൻ്റെ കാര്യത്തിൽ 2000 വെച്ചിട്ട് 3 മാസം കൂടുമ്പോൾ കൊടുക്കാം. എല്ലാവർക്കും ആത്മവിശ്വാസമുണ്ട് എല്ലാവരും. പക്ഷേ പുറത്ത് പറയാൻ എല്ലാവർക്കും ഭയമാണ്. അതാണ് സംഭവം. ചേലക്കരയിൽ ഒരുപാട് കർഷകരുള്ളതാണ്. ഇവരുടെ വോട്ടിൽ വലിയ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ബാലേട്ടൻ നല്ല BJPയുടെ സ്ഥാനാർത്ഥി നല്ല വികസനം കൊണ്ടുവരുന്ന എല്ലാവരും പറയുന്നുണ്ട്. നല്ല ആളാണെന്ന് എല്ലാവരും പറയുന്നത്. ചിലപ്പോൾ നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. സംഘടനാ വർക്ക് അനുസരിച്ച് നല്ല ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് മുള്ളൂർക്കര, അല്ലെങ്കിൽ ഈ ചേലക്കര മണ്ഡലം മുഴുവനും. ഇടതുപക്ഷത്തിൽ നിന്ന് നിരവധി ആളുകൾ, ഇപ്പോൾ ചേച്ചിയുടെ കൂടെ നിൽക്കുന്ന ആളുകൾ പോലും ഇടതുപക്ഷത്തിൽ വന്നവരൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഈ കഴിഞ്ഞ 1-2 മാസത്തിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് BJPയിൽ എത്തിയിരിക്കുന്നു.
അപ്പൊ ഇത് വലിയ മാറ്റമാണോ, അല്ലെങ്കിൽ ചേലക്കര അട്ടിമറി നടത്താനുള്ളൊരു സാഹചര്യം BJPക്ക് ആ കരുത്തിലേക്ക് എത്തിയിട്ടുണ്ട് BJP? അട്ടിമറി എന്ന് പറയാൻ പറ്റിയ BJPക്ക് എല്ലാവർക്കും അതിലേക്ക് വരാനുള്ള ആകാംക്ഷ ഉണ്ട് എല്ലാവർക്കും. കാരണം അത് നല്ലൊരു ഇതാണ്. BJP എന്ന് പറയുന്നത് നല്ലൊരു പ്രസ്താവനയാണ്. കാരണം എല്ലാവർക്കും അതിന് സാധ്യത ഇനി. അതുകൊണ്ട് BJP ജയിക്കുന്നതാണ് തോന്നണത്. എനിക്ക് അങ്ങനെ എന്റെ ആത്മവിശ്വാസം അത് പറയണു. ഇടതുപക്ഷത്തെ മതിയായോ ചേലക്കരക്കാർക്ക്? മതിയായി എന്നാണ് ഒരുവിധം. പക്ഷെ എല്ലാത്തരം കള്ളത്തരങ്ങൾക്കും അവർ കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും മതിയായി തോന്നുന്നുണ്ട്. മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. മാറ്റം അനിവാര്യമാണ്. ചേലക്കരയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ. ചേലക്കര മണ്ഡലത്തിലെ മുള്ളൂർക്കര പഞ്ചായത്തിലാണുള്ളത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ ഇവിടെ ശക്തമായിട്ടുള്ള ഒരു മാറ്റം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നിരവധി ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ BJPയിലേക്ക് വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു അട്ടിമറി വിജയത്തിലേക്ക് BJPയെ എത്തിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടിയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ചേലക്കരയിൽ നിന്നും വിപിലാൽ, ഫാസ്റ്റ് റിപ്പോർട്ട്സ്.